എടാ ഇന്ന് നമുക്ക് ഒരു സൂപ്പർ വീഡിയോ ചെയ്യാം. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് പച്ചപ്പാക്കാം. ഇപ്പൊ നമുക്ക് പച്ചപ്പ് കിട്ടും. എനിക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ. ഞാനേ ഇതൊന്ന് തിരിക്കട്ടെ കേട്ടോ. ഓക്കെ അല്ലേ? നീ വിഷയമൊന്നുമില്ലല്ലോ. എടാ സിമ്പിളായിട്ട് ചെയ്താൽ മതി. അതായത് നീ എൻ്റെ വ്ളോഗൊക്കെ കണ്ടിട്ടില്ലേ, എങ്ങനെയാണോ അതേപോലെ സിമ്പിളായിട്ട് നിൽക്കുക. നമ്മൾ നമ്മുടെ ക്യാരക്ടർ കാണിക്കുക. ഓക്കെ, സിമ്പിളായിട്ട് കേട്ടോ. ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഇനി ഇതേപോലെ കുറേ വ്ളോഗുകൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ട് എൻ്റെ ഇപ്പം എങ്ങനെ ഹിറ്റായാലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഗ്ലാസ് ആണോ? സ്റ്റാർട്ട് ചെയ്യാണ്. സിമ്പിളായ 1 2 3 സ്റ്റാർട്ട്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ഞാനിവിടെ വന്നിരിക്കുന്നത് പുതിയൊരു വ്ളോഗായിട്ടാണ്. ഇന്ന് എൻ്റെ അപ്പം മച്ചാനുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല. എനിക്കത് കണ്ടിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ എന്ന് പറയാനുണ്ട്. ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്. ഇന്ന് സൂപ്പർ വ്ളോഗായിരിക്കും നമ്മൾ. ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി നമുക്ക് ചെയ്യാട്ടോ.